بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ഏറ്റവും ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ പ്രിയപ്പെട്ട അതിഥികളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൂറാനിയ ഇസ്ലാമിക് പ്രീ സ്കൂളിൻ്റെ പ്രവേശനോത്സവത്തിലാണ് നമ്മൾ സന്നിഹിതരായിട്ടുള്ളത്. പൂമ്പാറ്റകളെപ്പോലെ പാറിപ്പറന്നും ആട്ടിൻകുട്ടികളെപ്പോലെ തുള്ളിക്കളിച്ചും ആവേശത്തോടുകൂടി അത്യുത്സാഹത്തോടുകൂടി പുറത്ത് ബാഗുകളുമായി കയ്യിൽ വാട്ടർ ബോട്ടിലുകളുമായി ഇടതു കൈയിൽ ബലൂണുകളും വലതു കൈയിൽ മിഠായിയും കൊടുത്ത് സ്വീകരിച്ച് ആവേശോജ്വലമായ ഊഷ്മളമായ ഒരു വെൽക്കം പ്രവേശന ഉത്സവം സംഘടിപ്പിക്കേണ്ട ഒരവസ്ഥയിൽ നിന്ന് മാറി ഇങ്ങനെയുള്ള ഒരു വെർച്വൽ മീറ്റിങ്ങിലേക്ക് ഓൺലൈൻ പരിപാടിയിലേക്ക് നമ്മുടെ സ്കൂളിലെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാപനങ്ങളിലെ പ്രവേശനോത്സവം മാറി എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. വേറെ നിർവാഹമില്ലാത്തതിനാൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുന്നതിന് സാങ്കേതികമായി തടസ്സമുള്ളതിനാൽ ഇങ്ങനെയല്ലാതെ നമുക്ക് സംഘടിപ്പിക്കുക സാധ്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും ഈ നില തുടർന്നു പോവുകയില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം, അതിനായി പ്രാർത്ഥിക്കാം. വരും നാളുകളിൽ കൂടുതൽ ഉത്സാഹത്തോടുകൂടി സ്കൂളിൽ വന്ന് പഠനം നടത്തുവാനും പഠനം രുചിക്കുവാനും ഉല്ലാസത്തോടുകൂടി കളിയാടുവാനും നമ്മുടെ മക്കൾക്ക് സാധ്യമാകട്ടെ എന്ന് ജഗന്നിയന്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ കാലവും കടന്നുപോകും, പുതിയൊരു പ്രത്യാശയുടെ പ്രതീക്ഷയുടെ തിരിനാളങ്ങൾ ജ്വലിച്ചുയരും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ പുതിയ പ്രഭാതത്തിൽ പുതിയ പ്രതീക്ഷകളുമായി നമുക്ക് പുതിയൊരു വർഷത്തെ പഠന വർഷത്തെ വരവേൽക്കാം എന്ന് ആശംസിക്കുകയാണ്. സ്വാഗതം പറയുക എന്നുള്ളതാണ് ഈ പ്രവേശനോത്സവത്തിനെത്തിയ എല്ലാവരെയും സ്വാഗതം ആശംസിച്ച് ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ആ കടമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു, നാം പഠിച്ച കാലമല്ല ഇന്നത്തെ വിദ്യാഭ്യാസ കാലം. നാം സ്കൂളിൽ പോയതുപോലെയല്ല കഴിഞ്ഞ വർഷവും ഈ വർഷവും സ്കൂൾ നടന്നിട്ടുള്ളതും ഇനി നടക്കാൻ പോകുന്നതും. അധ്യാപകരെ കണ്ട് ടീച്ചേഴ്സിൻ്റെ കൈപിടിച്ച് സ്കൂളിൽ തുള്ളിച്ചാടി ക്ലാസ്സുകളിൽ കെട്ടിമറിഞ്ഞ് ഗ്രൗണ്ടുകളിൽ ആർത്തുല്ലസിച്ച് അങ്ങനെ നടന്നിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ വർഷവും ഈ വർഷവും നേരെ വിപരീത ദിശയിലാണ് വിദ്യാഭ്യാസ കാലഘട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളറിയുക, ക്ലാസ് റൂമുകളിൽ നിന്ന് കുട്ടികൾ സ്വയമേ ആർജിച്ചെടുക്കേണ്ട കുറേ പഠനങ്ങളുണ്ട്, പാഠ്യങ്ങളുണ്ട്. ടീച്ചേഴ്സിൻ്റെ പ്രകൃതങ്ങളിൽ നിന്ന് അവരുടെ പെരുമാറ്റ രീതികളിൽ നിന്ന് കുട്ടികൾ സ്വാംശീകരിക്കേണ്ട കുറേ നല്ല ഗുണങ്ങളുണ്ട്. ക്ലാസ് റൂമുകളിൽ നിന്നും ഗ്രൗണ്ടുകളിൽ നിന്നും കളിസ്ഥലങ്ങളിൽ നിന്നും തങ്ങളുടെ സഹപാഠികളിൽ നിന്ന് ശേഖരിക്കേണ്ട ആർജിച്ചെടുക്കേണ്ട സ്വാംശീകരിക്കേണ്ട കുറേ സദ്ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വല്ലാത്ത ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർത്തും ജാഗ്രതയോടുകൂടി നമ്മുടെ മക്കളെ പരിപാലിക്കേണ്ട
ഒരു അസംഘിത ഘട്ടത്തിലാണ് രക്ഷിതാക്കളും അധ്യാപകരായ ഞങ്ങളും എത്തിപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ മാനസിക നിലയിൽ തന്നെ വ്യത്യാസം വരാം എന്നുവരെ മനഃശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടലോടുകൂടി നാം നമ്മുടെ മക്കളുടെ ഈ വർഷവും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൃത്യമായി മക്കളെ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി മക്കളുടെ വയസ്സും മനസ്സും മനസ്സിലാക്കി അവരോട് ഇടപെടുവാനും അവരെ കൂടുതൽ അലോസരപ്പെടുത്താതെ അരോചകമാവാതെ വെറുപ്പിക്കാതെ അവർക്ക് വേണ്ടി സർവസ്വവും ത്യജിച്ച് ക്ഷമിച്ച് അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഈ വർഷം കൂടി ചെലവഴിക്കണമെന്ന് ഞാൻ ഉപദേശിക്കുകയാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതമാശംസിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നൂറാനിയ ഇസ്ലാമിക് പ്രീ സ്കൂളിൻ്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിട്ടുള്ള അസോസിയേഷൻ ഓഫ് സമസ്ത മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രതിനിധി അസ്മിയുടെ കാര്യദർശി കൂടിയായിട്ടുള്ള കബീർ ഫൈസി ചമ്മാട് ആണ് ഈ ഔപചാരികമായ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹത്തിനെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സഹകാരിയായിട്ടുള്ള രക്ഷാധികാരിയായിട്ടുള്ള വെൽവിഷറായിട്ടുള്ള എല്ലാമായിട്ടുള്ള ഇതിൻ്റെ എല്ലാ തളർച്ചയിലും വളർച്ചയിലും ഒപ്പം നിന്നിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ തിരുരങ്ങാടി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർ കൂടിയായിട്ടുള്ള സ്റ്റാർ മുഹമ്മദ് സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവം ഈ വേദിയിലേക്ക് ഈ ചടങ്ങിലേക്ക് അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മദ്രസയുടെയും ജനറൽ സെക്രട്ടറിയും നഴ്സറിയുടെ മാനേജർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട NM മുഹമ്മദ് അലിയാസ് ബാവ ഹാജി അവറുകളാണ്. അദ്ദേഹത്തെ ആശംസയ്ക്ക് വേണ്ടിയും ഞാൻ ആശംസാ പ്രസംഗം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിലുപരിയായി ഇത് മുഴുവൻ വീക്ഷിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ രക്ഷിതാക്കൾക്കും അവരുടെ മക്കൾക്കും എല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ യശസ്സിന് വേണ്ടി നിങ്ങൾ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഇടപെടലുകളും ശ്രദ്ധയും അഭിപ്രായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രവേശനോത്സവത്തിന് എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നൂറാനിയ ഇസ്ലാമിക് പ്രീ സ്കൂളിൻ്റെ കോർഡിനേറ്റർ കോയമാഷ് അവറുകളെ, നമ്മുടെ ഈ പ്രവേശനോത്സവം ഓൺലൈൻ ഉദ്ഘാടനം ചെയ്യുന്ന കബീർ സാഹിബ്, അതുപോലെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന നമ്മുടെ മദ്രസ സെക്രട്ടറി പ്രിയപ്പെട്ട ബാബ സാഹിബ്, രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലുള്ള ഒരു പ്രവേശനോത്സവമാണ് നമ്മൾ നടത്തുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളൊക്കെ ക്ലാസ് റൂമിൽ വന്ന് അവരുടെ രക്ഷിതാക്കളും അവരവിടെ നിന്ന് ഒരു പരിചയമില്ലാത്തതിൻ്റെ പേരിൽ, അവർക്ക് മുൻപ് ഒരു അനുഭവം ഇല്ലാത്തതിൻ്റെ ഇതിൽ അവിടെ നിന്ന് കരഞ്ഞ്, ആ കരയുമ്പോൾ അവർക്കൊരു മിഠായി കൊടുത്ത്, അവർക്കൊരു ബലൂൺ കൊടുത്ത്, അവർക്ക് എന്തെങ്കിലും ആ കരച്ചിൽ അവസാനിക്കാനുള്ള ഒരു കളിക്കോപ്പ് കൊടുത്ത്, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവേശനോത്സവത്തിൻ്റെ അനുഭവമാണ് നമുക്കുള്ളത്. എന്നാൽ ഇന്ന് ഇതുപോലുള്ള അവനവൻ്റെ വീട്ടിലിരുന്നോ ഇങ്ങനെയൊക്കെ റെക്കോർഡ് ചെയ്ത് ഒരു ചടങ്ങ് മാത്രം കഴിക്കേണ്ടി വന്ന ഒരവസ്ഥ, വല്ലാത്തൊരു ചുറ്റുപാടിലാണ് നമ്മളുള്ളത്. ഏതായിരുന്നാലും
ഈ കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് നീങ്ങുന്നതിന് വേണ്ടി നമ്മളൊക്കെ രംഗങ്ങളോടൊക്കെ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ മദ്രസയും ദീനി സ്ഥാപനങ്ങൾ പള്ളി മദ്രസകളൊക്കെ അടഞ്ഞുകിടക്കുന്ന ഈ അവസ്ഥ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് മാറി പഴയതുപോലെ നമ്മുടെ ദീനി സ്ഥാപനങ്ങളും മദ്രസകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. കൂടുതൽ ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പരിപാടി വീക്ഷിക്കുന്ന രക്ഷിതാക്കൾ, നമ്മുടെ ടീച്ചേഴ്സ് നടത്തുന്ന ക്ലാസ് കുട്ടികളിലേക്ക് എത്തിച്ച് അവർക്ക് ഇവരിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങളും അതുപോലുള്ള പാഠപുസ്തകങ്ങളിലൊക്കെ നിങ്ങൾ കുട്ടികളിലേക്ക് എത്തിച്ച് ഏതായിരുന്നാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഈ അധ്യയന വർഷത്തിൻ്റെ ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കൊക്കെ തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. സർവശക്തൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കബീർ സാഹിബ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വളരെ വിശദമായി അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടുത്തി. പ്രിയപ്പെട്ട കബീർ സാഹിബിനോട് ഈ യോഗത്തിൻ്റെ ഈ പരിപാടിയുടെ ചടങ്ങിൻ്റെ ഉദ്ഘാടന ക്രമം നിർവഹിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. قال النبي صلى الله عليه وسلم عجبا لأمر المؤمن إن أمره كله له خير إن صابته سراء الشكر فكان خيرا له وإن صابته ضراء صبر فكان خيرا له صدق رسول الله الكريم. يتوم بهمانا نرانيا നൂറാനിയ പ്രീ സ്കൂൾ അധികാരികളെ, അധ്യാപികമാരെ, നൂറാനിയൻ പൂമ്പാറ്റകളായ പിഞ്ചു കുരുന്നുകളെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വളരെ സന്തോഷദായകമായ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇന്ന് ഈ വർഷത്തെ വിദ്യാരംഭം കുറിക്കുകയാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ നിയന്ത്രണങ്ങളുണ്ടെങ്കിലും വിദ്യാഭ്യാസം നമുക്ക് തടസ്സമായിട്ടില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന് ഒന്നും തടസ്സമാകാൻ പാടില്ല. വിജ്ഞാനമെന്നത് അല്ലെങ്കിൽ വിദ്യാഭ്യാസമെന്നത് ഒരു വിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താണ്. എവിടെ കണ്ടാലും അത് എടുത്തുകൊള്ളണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മഹാമാരിയുടെ കൈപ്പിടിയിലകപ്പെട്ടിരിക്കുകയാണ്, നമുക്കറിയാം. പക്ഷേ പലരും പറയുന്നത് പോലെ നമുക്ക് വിദ്യാഭ്യാസത്തിന് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഓൺലൈനിലൂടെ താൽക്കാലികമായി പഠിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാനിവിടെ പറയുന്നത്, ഓൺലൈനിലൂടെയുള്ള പഠനം എന്നാൽ അത് താൽക്കാലികമാക്കേണ്ടതില്ല. നമ്മൾ സ്കൂളുകളിൽ പോയി വിദ്യാഭ്യസിക്കുന്നത് പോലെ തന്നെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ഓൺലൈനിലും പഠിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, കഴിഞ്ഞ വർഷം മുഴുവൻ നമ്മൾ ഓൺലൈനിലൂടെ പഠിച്ചു, ഈ വർഷവും ഇതാ ഓൺലൈനിലൂടെ തന്നെ പഠനം തുടരേണ്ട ഒരു അവസ്ഥയാണ്. സംഗതി എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ തുടങ്ങി വെച്ച ഹദീസിലേക്കൊന്ന് വരാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഹാത്ഭുതമാണ് അവൻ്റെ കാര്യമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എന്തെങ്കിലും സന്തോഷദായകമായ കാര്യങ്ങൾ അവനക്ക് ലഭിച്ചാൽ അവൻ അല്ലാഹുവിന് നന്ദി പറയും, അതവന് ഖൈറാണ്. എന്നാൽ
എന്തെങ്കിലും ബുദ്ധിമുട്ടവനുക്കുണ്ടായാൽ വയിൻ അസ്വാബത്തുഹു ലറാഉ സ്വബർ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവനുണ്ടായാൽ അവനതിൽ ക്ഷമിക്കും, അതും അവന് ഖൈറാണ് എന്ന്. നമ്മളിപ്പോൾ ഒരു ബുദ്ധിമുട്ടിലാണ്, ഇവിടെ നാം ക്ഷമിച്ചുകൊണ്ട് നമുക്കാകാവുന്നതൊക്കെ നാം ചെയ്യേണ്ടതുണ്ട്. ഓൺലൈൻ പഠനമെന്ന് പറഞ്ഞാൽ അത് ഈ മഹാമാരിയെ തുടർന്ന് പൊട്ടിമുളച്ചതൊന്നുമല്ല. ചരിത്രം നമുക്ക് പഠിച്ചാൽ കാണാൻ സാധിക്കും, ഓൺലൈൻ പഠനം വികസിത രാജ്യങ്ങളിൽ മുമ്പേ വളരെ വിജയപ്രദമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. കാനഡ പോലത്തെ വിദേശ രാജ്യങ്ങൾ അവിടുത്തെ വിദ്യാഭ്യാസ രീതി പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ ഈ മഹാമാരിയുടെ മുമ്പ് തന്നെ, നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളും വിർച്വൽ യൂണിവേഴ്സിറ്റീസ്, അതുപോലെ തന്നെ വിർച്വൽ സ്കൂൾസ്, പ്ലേ സ്കൂൾസ്, ഇതൊക്കെ ഓൺലൈനിലൂടെ തന്നെ വളരെ വിജയകരമായിട്ട് അവിടെ നിലനിന്നിരുന്നു. ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നുമുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ എന്നത് അതൊരു താൽക്കാലിക വിദ്യാഭ്യാസം മാത്രമാണ്, അത് വലിയ കാര്യമൊന്നുമില്ല. സ്കൂൾ തുറക്കട്ടെ, അതുവരെ നമുക്ക് വെറുതെ ഒരു പേരിന് വേണ്ടി ഓൺലൈനിൽ തുടരാമെന്നൊന്നും നാം ഒരിക്കലും തീരുമാനിച്ചുകൂടാ. ഓൺലൈൻ പഠനവും നമ്മൾ അതിൻ്റെ കാര്യക്ഷമതയോടുകൂടി വളരെ കുറ്റമറ്റ രീതിയിൽ ഓൺലൈൻ പഠനത്തെ നാം സമീപിക്കേണ്ടതുണ്ട്. ഇവിടെ നൂറാനിയ സ്കൂൾ ഇന്നു മുതൽ ഓൺലൈൻ പഠനം ആരംഭിക്കുകയാണ്. നമ്മൾ രക്ഷിതാക്കളാണ് ഓൺലൈൻ പഠനത്തിൽ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സിനെ അങ്ങ് ഏൽപ്പിക്കുകയാണ്, മറ്റൊന്നും നോക്കുന്നില്ല. പക്ഷേ ഓൺലൈൻ പഠനത്തിൽ കുട്ടിയുടെ സ്കൂൾ ദി സെക്കൻഡ് സ്കൂൾ എന്ന് വിളിക്കുന്ന ഹോം തന്നെയാണ്. സ്കൂളിനെ നമ്മൾ സെക്കൻഡ് ഹോം എന്നും ഹോമിനെ ദി സെക്കൻഡ് സ്കൂൾ എന്നും നാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത് ദി ഫസ്റ്റ് സ്കൂൾ ഹോമായി മാറിയിരിക്കുകയാണ്. ഓൺലൈൻ പഠനത്തിലൂടെ ഫസ്റ്റ് സ്കൂൾ തന്നെ ഹോമായി മാറിയിരിക്കുകയാണ്. വീട്ടിലുള്ള രക്ഷിതാക്കൾ ഇതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു പങ്ക് വഹിക്കേണ്ടതുണ്ട്. എന്നാൽ പിന്നെ രക്ഷിതാക്കൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ വല്ല യൂട്യൂബിലൂടെയോ ഒക്കെയുള്ള ക്ലാസ്സുകൾ കേൾപ്പിച്ചു കൊടുത്ത് കുട്ടികളെ അങ്ങനെ അങ്ങ് പഠിപ്പിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നത് ശരിയായ രീതിയല്ല. കാരണം ഒരു ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്നത്, അതൊരു സ്കൂളിൻ്റെ കീഴിൽ തന്നെ അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ ഒരു സിലബസിൻ്റെ കീഴിൽ തന്നെ കിട്ടേണ്ടതുണ്ട്. ഇവിടെ അസ്മി സിലബസാണ് പഠിപ്പിക്കപ്പെടുന്നത്. അസ്മി വളരെ കാലോചിതമായി കുട്ടികളുടെ എല്ലാ രീതിയും പരിശോധിച്ച് ശാസ്ത്രീയമായി തയ്യാറാക്കിയ ഒരു സിലബസാണ് അസ്മി നൽകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഓൺലൈനിലൂടെ ഇവിടെ നൽകപ്പെടുന്നത് അസ്മിയുടെ ഒരു സിലബസാണ്. അസ്മിയുടെ സിലബസാകുമ്പോൾ അത് ഗുരുമുഖത്ത് നിന്ന് എന്ന പോലെ സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് ഒന്ന് കിട്ടേണ്ടതുണ്ട്. ആ ഒരു സ്കൂളിൻ്റെ സൂപ്പർവിഷനോട് കൂടി ആയാലേ കുട്ടികളുടെ പഠനം വ്യവസ്ഥാപിതമായ രീതിയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്കൂളിൽ കുട്ടിയെ അഡ്മിഷൻ എടുത്ത് സ്കൂളിൽ നിന്നും നൽകപ്പെടുന്ന ആ ഒരു ഓൺലൈൻ ക്ലാസ് വളരെ കൃത്യനിഷ്ഠയോടെ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും നൽകപ്പെടുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മാതാപിതാക്കൾ കുട്ടികൾക്ക് അത് നിറവേറ്റി കൊടുക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം, മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുക എന്നുള്ളത് മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ, മാതാപിതാക്കളുടെ ഏറ്റവും വലിയ കടമയാണ്. മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് വിദ്യാഭ്യാസം. അത് ധാർമ്മിക വിദ്യാഭ്യാസമാകുമ്പോൾ അതിന് പകിട്ടേറുകയാണ്. ഇസ്ലാമിക വിദ്യാഭ്യാസം, ധാർമ്മിക വിദ്യാഭ്യാസം അതിന് പകിട്ടേറുകയാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. വിദ്യാഭ്യാസം മക്കൾക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളത് മാതാവ് അല്ലെങ്കിൽ പിതാവ്, മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മാനം എന്നതിലുപരി അതവരുടെ കടമയാണ്. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്. ആ ഒരു പ്രാർത്ഥന നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം വളരെ കൃത്യമായി ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ പോയതാണ്.
റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. നമ്മുടെ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഇസ്ലാം അങ്ങനെ കൽപ്പിച്ചതാണ്. എന്താണതിൻ്റെ അർത്ഥം? ആ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. റബ്ബിർഹം ഹുമാ എന്താണ് പറയുന്നത്? റബ്ബിർഹം ഹുമാ, രക്ഷിതാവേ അവർക്ക് രണ്ട് പേർക്കും എന്ന് പറഞ്ഞാൽ മാതാവിനും പിതാവിനും നീ കരുണ ചെയ്യണമേ എന്നാണ് ആദ്യം പറയുന്നത്. റബ്ബിർഹം ഹുമാ, അവർക്ക് രണ്ട് പേർക്കും നീ കരുണ ചെയ്യണമേ. അതിനുശേഷം പറയുന്ന വാക്കാണ് വളരെ പ്രാധാന്യമർഹിക്കുന്നത്, നാം ശ്രദ്ധിക്കേണ്ടതും ആ വാക്കാണ്. എന്താണ് പറയുന്നത്? നീ മാതാവിനും പിതാവിനും, മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ. കമാ റബ്ബയാനി സഗീറ, അവർ ചെറുപ്പത്തിൽ എന്നെ എങ്ങനെ വിദ്യാഭ്യാസം ചെയ്തു വളർത്തി അതുപോലെ കരുണ ചെയ്യണമേ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മൾ വെറുതെ പ്രാർത്ഥിക്കുന്നേ ഉള്ളൂ, അർത്ഥം മനസ്സിലാക്കുന്നില്ല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറഞ്ഞാൽ മക്കൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എൻ്റെ മാതാപിതാക്കൾക്ക് അവർ എന്നെ എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യിച്ചു അതുപോലെ കരുണ ചെയ്യണമേ എന്നാണ്. അറബി ഭാഷാർത്ഥത്തിലേക്ക് നമുക്കൊന്ന് വരാം. അറബി ഭാഷ പഠിച്ചവർക്കറിയാം റബ്ബ എന്നുള്ള വാക്ക് വിദ്യാഭ്യാസം ചെയ്തു വളർത്തുന്നതിനാണ് ഉപയോഗിക്കൽ. തർബിയത്ത്, ശിക്ഷണം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് തന്നെയാണ്. നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ പോയവർക്കറിയാം വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് വിസാറത്തു തർബിയ എന്നാണ് പറയുക. തർബിയ എന്ന് പറഞ്ഞാൽ വെറും വളർത്തലല്ല. വളർത്തൽ ആർക്കും പറ്റും. ഏതൊരു മൃഗത്തിനും തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടി വളർത്താൻ പറ്റും. പ്രസവിച്ച കുഞ്ഞിനെ വളർത്താൻ ഏത് മൃഗങ്ങൾക്കും മറ്റേത് ജന്തുക്കൾക്കും പറ്റും. പക്ഷേ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുക എന്നുള്ളത് അത് മനുഷ്യന് മാത്രമേ പറ്റുകയുള്ളൂ. അതാണ് തർബിയത്ത്. തർബിയത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷണം കൊടുക്കുക എന്നതിലുപരി വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ദുആയിൽ പറയുന്നത് എന്താണ്? മക്കളോട് എന്താണ് പറയാൻ പറഞ്ഞിട്ടുള്ളത്? മക്കളോട് പറയാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ചെറുപ്പത്തിൽ എങ്ങനെ വിദ്യാഭ്യാസം തന്നോ അതുപോലെ അവർക്ക് കരുണ ചെയ്യണമേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം നെഞ്ചത്ത് കൈവച്ച് ഒന്ന് ചോദിക്കേണ്ടതുണ്ട്, മക്കളുടെ ഈ പ്രാർത്ഥന എത്ര കണ്ട് നമുക്ക് കിട്ടാൻ അർഹതയുണ്ട്? നമ്മൾ മക്കളെ ചെറുപ്പത്തിൽ ദീനീ ബോധത്തോടെ ധാർമ്മിക മൂല്യത്തോടെ വളർത്തിയിട്ടില്ലെങ്കിൽ ഈ പ്രാർത്ഥനക്ക് നമ്മൾ അർഹരാണോ എന്ന് നാം ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറയുമ്പോൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം തന്നെയല്ലേ ഈയൊരു പ്രാർത്ഥനയിലൂടെ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം അത് വിദ്യാഭ്യാസം തന്നെയാണ്. മക്കൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണങ്ങളും മറ്റു വിഭവ സമാഹരണങ്ങളും ഒക്കെ നാം കൊടുത്തേക്കാം, കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പ്രാർത്ഥനക്ക് നാം അർഹരല്ല. അവിടെ പറഞ്ഞത് എന്നെ എനിക്ക് ഭക്ഷണം തന്ന്, ജീവിക്കാനാവശ്യമായ വിഭവ സമാഹരണങ്ങളൊക്കെ തന്ന്, എന്നെ വളർത്തിയതുപോലെ, എന്നെ വളർത്തി വലുതാക്കിയതുപോലെ അതിനനുസരിച്ച് അവർക്ക് നീ കരുണ ചെയ്യണമേ എന്നല്ല മക്കൾ പ്രാർത്ഥിക്കുന്നത്. മക്കൾ പ്രാർത്ഥിക്കുന്നത് എനിക്ക് എങ്ങനെ വിദ്യാഭ്യാസം തന്നു, എങ്ങനെ വിദ്യാഭ്യാസം തന്നു എന്ന് പറഞ്ഞാൽ ധാർമ്മിക വിദ്യാഭ്യാസം തന്നെയാണ്. എനിക്ക് എങ്ങനെയാണ് ധാർമ്മിക വിദ്യാഭ്യാസം തന്നത്, ഇസ്ലാമിക ചിട്ടകളനുസരിച്ചുള്ള വിദ്യാഭ്യാസം ഏത് രീതിയിൽ തന്നോ ആ രീതിയിൽ അവർക്ക് നീ കരുണ ചെയ്യണമേ എന്നാണ് മക്കൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് മക്കളുടെ പ്രാർത്ഥനയുടെ ആ അന്തസത്ത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കൃത്യമായ കൺസെപ്റ്റിൽ നമുക്ക് കിട്ടണമെങ്കിൽ നാം മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തേ പറ്റൂ. ആ വിദ്യാഭ്യാസം വ്യവസ്ഥാപിതമായിരിക്കണം. വെറുതെ യൂട്യൂബും തുറന്നു വെച്ച് അതിൽ കാണുന്ന എ ബി സി ഡിയും പഠിപ്പിച്ചാൽ മാത്രം പോരാ. വിദ്യാഭ്യാസം എന്നുള്ളത് വ്യവസ്ഥാപിതമായിരിക്കണം. വ്യവസ്ഥാപിതമായ വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ അത് വ്യവസ്ഥാപിതമായ സ്ഥാപനങ്ങളിലൂടെ തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ നൂറാനിയ ശ്രദ്ധിക്കപ്പെടുന്നത്. നൂറാനിയയിൽ വളരെ വ്യവസ്ഥാപിതമായി സജ്ജീകരിക്കപ്പെട്ട ഒരു സിലബസ്, ആ സിലബസിലൂടെ കുട്ടികൾക്ക് ശിക്ഷണം നൽകപ്പെടുന്നു, വിദ്യാഭ്യാസം നൽകപ്പെടുന്നു.
ഇവിടുത്തെ ടീച്ചേഴ്സ് കഴിഞ്ഞു പോയ കുട്ടികളുടെ പഠനമൊക്കെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ വ്യവസ്ഥാപിതമായി വളരെ നല്ല രീതിയിൽ കുട്ടികളുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ്, കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ്. വെറുതെ കളിക്കലല്ല, കുട്ടികളുടെ കൂടെ കളിക്കൽ, അതും ഇസ്ലാം പറഞ്ഞത് തന്നെയാണ്. ലായിബ് ഇബിന കസബ് ആൻ 7 വയസ്സ് വരെ കുട്ടിയുടെ കൂടെ കളിക്കണമെന്നാണ് പറഞ്ഞത്. കുട്ടികൾക്ക് ഒരുപാട് കാണാതെ പഠിപ്പിക്കണം, ചൊല്ലിക്കൊടുക്കണം, പഠിപ്പിക്കണം, തച്ച് പഠിപ്പിക്കണമെന്നല്ല ഇസ്ലാം പറഞ്ഞത്. ലായിബ് ഇബിന കസബ് ആൻ 7 വയസ്സ് വരെ കുട്ടിയുടെ കൂടെ കളിക്കുക എന്നാണ്. കൂടെ കളിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആ കളിയിലൂടെ മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിഷ്ഠകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മറ്റു ഈ പഠന ആവശ്യമായ മറ്റു പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഈ വ്യവസ്ഥാപിതമായ സിലബസിലൂടെ. ഞാൻ കൂടുതൽ നീട്ടിപ്പറയുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വളരെ നീട്ടിപ്പറയാതെ ഏതായാലും അൽഹംദുലില്ലാഹ് ഇങ്ങനെയൊരു പരിപാടിയിൽ നിങ്ങളോട് കൂടെയൊക്കെ സംവദിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനും നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, ഇവിടെ ആലിൻചുവട് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ജോലി സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഏറ്റവും നൂതനമായ വിദ്യാഭ്യാസ രീതി, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയായ ഫാദില, നിങ്ങൾ കേട്ടിരിക്കും. ഫാദില എന്നുള്ളത് SSLC കഴിഞ്ഞ പെൺകുട്ടികൾക്ക് +1 +2 അതുപോലെ തന്നെ ഡിഗ്രി, അതോടൊപ്പം വളരെ കൃത്യമായ മത വിഷയങ്ങളിൽ പഠനം നൽകുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ രീതിയാണ് സമസ്തയിൽ നിന്നുമുള്ള. അതിൻ്റെ കീഴിൽ 125 കോളേജുകൾ ഇന്ന് കേരളത്തിലും കർണാടകയിലുമായിട്ടുണ്ട്. ആ കോളേജുകളുടെ മൊത്തം കോളേജുകളുടെ കോർഡിനേറ്ററായിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ അസ്മിയിൽ മുമ്പ് സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അസ്മിയിലും ഞാൻ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. എൻ്റെ കൃത്യമായ ജോലി ഈ ഫാദില കോളേജുകളുടെ 125 കോളേജുകളുടെ കോർഡിനേറ്റർ എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും, നമ്മുടെ ഈ നൂറാനിയ ക്യാമ്പസിലും ഫാദില കോഴ്സ് തുടങ്ങുന്നുണ്ട്. ഫാദില കോഴ്സ് അതിൻ്റെ പ്രചരണങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു, നിങ്ങൾ കേട്ടിരിക്കും. എന്തായാലും അൽഹംദുലില്ലാഹ് വിദ്യാഭ്യാസ രീതിയിൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ല ചുവടുവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പസാണ് ഈ നൂറാനിയ ക്യാമ്പസ്. നമുക്ക് ഇനിയും ഇൻഷാ അള്ളാ ഇതുപോലെ ഭാവിയിലും കണ്ടുമുട്ടാം. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ ഒരു മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു, നിർത്തുന്നു. വാഹിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. السلام عليكم ورحمة الله وبركاته. ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ നൂറാനിയ മദ്രസയിലെ കുഞ്ഞു മക്കളെ, മാതാപിതാക്കളെ, മറ്റു നമ്മുടെ പരിപാടി വീക്ഷിക്കുന്ന നാട്ടുകാർ, നമ്മുടെ നൂറാനിയ മദ്രസ പ്രീ സ്കൂളിൻ്റെ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് മഹാമാരിയിൽ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗവും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു പരിപാടി നടത്തേണ്ടി വന്നത്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥാവിശേഷം തന്നെയാണിത്. നമ്മുടെ മക്കളുടെ കരച്ചിലും വീഴ്ചയിലും അവരുടെ സന്തോഷവും സങ്കടവുമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഓരോ വർഷവും ഈ പരിപാടി നടത്തി. അതിന് ഒരു മാർഗമില്ലാത്തതിൻ്റെ പേരാണ് എല്ലായിടത്തും ഇങ്ങനെ ഓൺലൈനും മറ്റു സാങ്കേതിക വിദ്യകളുമെല്ലാം ഉപയോഗപ്പെടുത്തി ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഇങ്ങനെ നടത്തേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ മൈദിൻകോയ സാഹിബ്, അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് കബീർ ഫൈസി ചമ്മാട്, നമ്മുടെ ബ്ലോക്ക് മെമ്പർ, നൂറാനിയ മദ്രസ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയുമായ ഉസ്താദ് മുഹമ്മദ് സാഹിബ്,
മറ്റ് കാരണവന്മാരെ നമ്മുടെ പരിപാടി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ കുട്ടികളുടെ ഭാവി ഭാസുരമാക്കേണ്ട ഉത്തരവാദിത്വം നമ്മളിൽ അർപ്പിതമായതാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളുടെ ഉമ്മമാർ കാര്യമായും ഓരോ ദിവസവും അവരുടെ ക്ലാസ്സിൻ്റെ സമയത്ത് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവരുടെ കൂടെ ഇരുന്ന് ക്ലാസ്സുകൾ ശ്രമിക്കുകയും പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുകയും ചെയ്ത് അവരുടെ ഭാവി ഭാസുരമാകാനുള്ള എല്ലാ പ്രവൃത്തികളിലും ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മുടെ ടീച്ചേഴ്സും വേണ്ട രീതിയിലൊക്കെ ഇടപാടുകൾ നടത്തും. അതുപോലെ തന്നെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും എന്ത് സഹായമാണ് ആവശ്യമായി വരുന്നത് അതെല്ലാം കമ്മിറ്റിയും നടത്തും. എന്നാലും ഏറ്റവും കൂടുതൽ 90% ഇതിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. ഏതായാലും 2-3 മാസങ്ങൾ കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമുക്ക് സ്കൂൾ സാധാരണ പോലെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് നമ്മളിലൊക്കെ ഉള്ളത്. അല്ലാഹു ഏറ്റവും എളുപ്പമാക്കി തരട്ടെ. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്ത കബീർ ഫൈസി, സ്റ്റാർ മുഹമ്മദ്, അതുപോലെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കോർഡിനേറ്റർ കോയ മാസ്റ്റർ, അതുപോലെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ കുട്ടികളുടെ പ്രവേശനോത്സവ പരിപാടിയിലാണല്ലോ. ഈ പരിപാടിയിൽ പങ്കെടുത്ത ബ്ലോക്ക് മെമ്പറായ സ്റ്റാർ മുഹമ്മദിനും നമ്മുടെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിയ ഫാദില കോർഡിനേറ്റർ കെബീർ ഫൈസി ചമ്മാടിനും നമ്മുടെ സ്കൂളിൻ്റെ സെക്രട്ടറിയായ വാവാജിക്കും നമ്മുടെ സ്കൂളിൻ്റെ കോർഡിനേറ്ററായ കോയ സാറിനും മറ്റെല്ലാ രക്ഷിതാക്കൾക്കും പ്രിൻസിപ്പൽ എന്ന എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും 1000 നന്ദികൾ നേരുന്നു. നാളെ മുതൽ നടക്കാനുള്ള ഓൺലൈൻ ക്ലാസ്സിന് രക്ഷിതാക്കളുടെ സപ്പോർട്ട് ടീച്ചേഴ്സിന് നല്ലോണം വേണ്ടി വരും. അതിന് എല്ലാവിധ സഹായവും സഹകരണവും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കുട്ടികളെ സ്നേഹിച്ചും തലോടിയും വേണം അവരെ ഈ ക്ലാസ്സുകളൊക്കെ കേൾപ്പിക്കാൻ. നമ്മളെ ഈ ഓൺലൈൻ ക്ലാസ് ഓഫ്ലൈൻ ആവാൻ വേണ്ടി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എത്രയും പെട്ടെന്ന് നമ്മളെ കുട്ടികളെയുമായി ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കാനുള്ള വഴി ഒരുക്കി തരാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.